இங்கே ஒரு பெரியவர் இருக்கிறார். அவர்களிடம் புராண கதை கேட்போம். ஐயா வணக்கம். நம்ம பழங்கால புராண கதைகள் சொல்லுங்க பாப்போம். இந்த ராவணனுக்கு கதை இருக்கு இல்லையா, அந்த புஷ்ப விமான கதைகள் அதெல்லாம் தெரியும் இல்லையா, சொல்லுங்க பாப்போம். ஆதி காலத்திலே ராவணன் சீதையை புஷ்பக விமானத்தில் கொண்டு போயதாയി. கட்டுன்னா மலையாளத்தில் இல்லையா, கடத்தி கொண்டு போனது, கடத்தி கொண்டு പോയി മോഷ്ടിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയതായത് ഇന്ന് പുരാണത്തിൽ പറയുന്നുണ്ട്. அந்த காலத்துல விமானம் இருந்திருக்கு இல்லையா, அப்ப ஆதி காலத்திலே புஷ்ப விமானம் சொல்லி ഒന്ന് இருந்திருக்கு இல்லையா, പുഷ്പ വിമാനം എന്ന് പറഞ്ഞ് ഒന്നിരിക്കുന്നു. അത് നമ്മൾ കാണപ്പെട്ട രീതിയിലായിരുന്നു എങ്കിൽ രണ്ടാമത് പിന്നെ പ്ലെയിൻ വന്നതിന് ശേഷമാണ് പരിപൂർണമായിട്ട് നമുക്കത് വിശ്വസിക്കാൻ ഒത്തത്. அது நம்ம அந்த காணல, முன்னால புஷ்ப விமானம் நம்ம காணல. புராண காலத்துல அந்த கதையில இருக்கு. ஆனா இன்னைக்கு வந்து பிளைன் வந்திருக்கு, ஹெலிகாப்டர் வந்திருக்கு. அப்ப அதெல்லாம் கண்டுபிடிச்சது நாங்க தான் சொல்லி ஒவ்வொரு ஆட்களும் உரிமை கொண்டாடுது. அதுக்கு முன்னாலே ராவணன் காலத்திலே புஷ்ப விமானம் இருந்திருக்கு இல்லையா. சரி, அப்போ நம்ம இந்திய மக்களும் இந்த இலங்கை தமிழ் மக்கள் எல்லாம் சேர்ந்துதான் புராண காலத்திலே நல்லா இருந்திருக்கு அறிவோட. விமானம், புஷ்ப விமானம் என்னெல்லாமோ வச்சிருக்கு. அதே மாதிரி தண்ணியில பார்த்து பேசுறதா சொல்லுவாங்க. தண்ணியில மசீல எல்லாம் பார்த்து கல்லான கண்டுபிடிக்கிறது, അഞ്ജന മസിയിട്ട് കണ്ടുപിടിക്കും. പുരാണത്തിൽ പറയുന്നു ഇല്ല, മനുഷ്യൻ ഉണ്ടാക്കി വെച്ചതാണ്. ഓ, ഇതെല്ലാം മനുഷ്യനുണ്ടാക്കി വെച്ചത് ഇല്ല, മനുഷ്യനുണ്ടാക്കി വെച്ചത്. വെള്ളത്തിൽ നോക്കാനും പിന്നെ മഷി നോക്കി പറയാനും അത് ഇതൊന്നും മനുഷ്യൻ കണ്ടുപിടിച്ച് ഉണ്ടാക്കിയതല്ലാതെ ആദ്യകാലത്തെ പുരാണത്തിലൊന്നും ഇല്ലാത്ത കഥയാണ്. ரெண்டாவது மனுஷன் இதெல்லாம் கண்டுபிடிச்சு இன்னைக்கு அதுக்கு வெளிப்பாடுதான். இன்னைக்கு செல்போனும் டிவி எல்லாம் வந்திருக்கு. ஆதி காலத்துல இதெல்லாம் ஒவ்வொரு കാലങ്ങളിലും ഇരുന്നിരിക്കും ഇല്ലയാ. അന്നും താനക്കേട് വേഷനുണ്ട്. ഇന്ന് ടി വി വന്നതിന് ശേഷവും സെല്ലിലുമെല്ലാം താനക്കേട് വേഷനുണ്ട്. എല്ലാം ഉണ്ട്, നല്ല കാര്യവും ഉണ്ട്, താനക്കേടും എല്ലാം ഉണ്ട്. നല്ലതുണ്ട്, കെട്ടതുണ്ട്. നമുക്ക് ഏത് വേണോ നമ്മൾ അത് എടുത്തിടണം ഇല്ലയാ. ശരി, അപ്പൊ കഥ വേറെ കഥ ഉണ്ടാ, പുരാണ കഥ. എന്നിട്ട് അതിൽ തന്നെ ഒരു വരി പറയുന്നുണ്ട്, യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നത് ഭൂതലേ ജീവൻ മൃതനവൻ പിന്നെ മരിച്ചാലും നരകത്തിൽ മേവും അതിനില്ലൊരു സംശയം. അത് പുരാണ കഥയില്ല. കണ്ടതൊന്നും കളിയല്ല മന്നവാ ചൊക്കന്റെ പൃഷ്ഠത്തിൽ വാലുണ്ട് നിർണയം. ശരി, ഇതോടുകൂടി ഇന്നത്തെ ശ്ലോകം ഇതോടെ അവസാനം. ശരി, അപ്പൊ ഇങ്ങനെ ശരി, ഓക്കെ.